ഇഞ്ചിക്കറിയുടെ റെസിപ്പി സ്പെഷ്യൽ ടേസ്റ്റിലുള്ളൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ഇത്തരം ടേസ്റ്റിലൊരു ഇഞ്ചിക്കറി കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റിയായൊരു ഇഞ്ചിക്കറിയാണ്. അതുപോലെ തന്നെ ഞാൻ മുന്നേ പോസ്റ്റ് ഇട്ടിരുന്ന ഒരു സാമ്പാറിൻ്റെയും പൈനാപ്പിൾ പച്ചടിയുടെയും ലിങ്ക് ലാസ്റ്റിലെ ലിങ്ക് ബോക്സിൽ കൊടുക്കാം. നമ്മുടെ മുത്തശ്ശിമാരുണ്ടാക്കിയിരുന്ന റെസിപ്പികളാണ്, താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഈ സ്പെഷ്യൽ ടേസ്റ്റിലുള്ള ഇഞ്ചിക്കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവാള എടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് ചെറിയ ഉള്ളിയും എടുക്കാം. സവാള ഞാനിവിടെ ചെറുതായി മുറിച്ചെടുത്തു. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളി വേണം, അതും ഞാനിവിടെ ചെറുതായി മുറിച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഒരുണ്ട വെള്ളുള്ളിയും വലിയ കഷ്ണം ഇഞ്ചിയും 10 പച്ചമുളകും എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാനിവിടെ ചെറുതായി മുറിച്ചെടുത്തു. ഇനി ഇതൊന്നും മാറ്റിവെക്കാം. ഇനി നമ്മുടെ ഇഞ്ചിക്കറിയെ സ്പെഷ്യൽ ടേസ്റ്റിലേക്ക് മാറ്റാനുള്ള ഇൻഗ്രീഡിയൻ്റാണ്. ഇതിനുവേണ്ടി 2 ഓറഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. ഓറഞ്ച് എടുക്കുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നല്ല പഴുത്ത ഓറഞ്ച് തന്നെ ഇതിനു വേണ്ടി എടുക്കണം. പഴുപ്പ് കുറഞ്ഞ പച്ചക്കളറുള്ള ഓറഞ്ച് ഇതിനു വേണ്ടി എടുക്കരുത്. ഇനി നമ്മൾ എടുത്തു വെച്ച ഓറഞ്ചിൽ നിന്ന് 1 ഓറഞ്ചിൻ്റെ തൊലി ഞാനിവിടെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ഈ ഞാരുകളൊക്കെ ഒന്ന് അടർത്തി മാറ്റണം. നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ 2 തരത്തിൽ നമുക്കിതിൻ്റെ തൊലി ഇഞ്ചിക്കറിയിൽ ചേർത്ത് കൊടുക്കാം. 2 ടൈപ്പിലും ചേർക്കുന്നത് ഞാനിതിൽ കാണിക്കുന്നതുകൊണ്ടാണ് 1 ഓറഞ്ച് ഞാൻ മാറ്റിവെച്ചത്. ഇപ്പം ഇതിൽ നിന്ന് ഈ ഞാരുകളൊക്കെ എടുത്തു മാറ്റി ഇനി തൊലിയുടെ സൈഡെല്ലാം ഒന്ന് മുറിച്ചു കളയണം. ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം മുറിച്ചു കളഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ഓറഞ്ച് തൊലി ഒന്ന് ചെറുതായി മുറിച്ചെടുത്തു. ഇനി ഒരു കുക്കറിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഓറഞ്ച് തൊലിയും സവാളയും ചേർത്തു. ഇനി നമ്മൾ എടുത്തു വെച്ച തക്കാളിയും ചേർത്തു. ഇനി ഈ ടൈമിൽ ഈ വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 6 ഈത്തപ്പഴവും എടുക്കുന്നുണ്ട്. ഈത്തപ്പഴം ഇതിൽ നിർബന്ധമുള്ള റെസിപ്പിയല്ല. ഇതും ഞാൻ ചെറുതായി മുറിച്ചെടുത്തു. നമ്മളെടുത്ത ഡേറ്റ്സും ഇതിലേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇത് കുക്കറിലൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് ഇഞ്ചിക്കറിക്കുള്ള മസാല വഴറ്റിയെടുക്കുമ്പോഴേക്കും ഇത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുക്കറിൽ വേവിച്ചെടുക്കുന്നതാണ്. ഇനി ഇത് നന്നായി വെന്ത് ഉടഞ്ഞു കിട്ടാൻ വേണ്ടി ഞാനിത് 5 വിസിൽ വരുന്നത് വരെ വേവിക്കുന്നുണ്ട്. ഇനി ഇത് റെഡിയായി വരുമ്പോഴേക്കും ബാക്കി ഇൻഗ്രീഡിയൻസുകളൊന്ന് റെഡിയാക്കണം. ഒരു മൺചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന വെള്ളുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഗോൾഡൻ നിറത്തിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം ഇതുവരെ റെഡിയായി. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം ഇതുവരെ ചൂടാറി വന്നു. ഇത് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് പൊടിച്ചെടുത്തു. ഇത് ഒരുപാട് നൈസായി പൊടിയേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് 1/2 സ്പൂണ് ഉലുവയും 1/2 സ്പൂണ് കടുകും എടുക്കുന്നുണ്ട്. നമ്മൾ ഇഞ്ചിയും വെള്ളുള്ളിയും ഫ്രൈ ചെയ്തെടുത്ത് ബാക്കി വന്ന ഓയിലിലേക്ക് ഉലുവയും കടുകും ചേർത്തു. ഇപ്പം ഇത് കടുകൊക്കെ പൊട്ടി വന്നു. ഇതിലേക്ക് ഞാൻ പച്ചമുളക് എടുത്തു വെച്ചതും ചേർത്ത് കൊടുത്തു. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് 1 മിനിറ്റ് വഴറ്റിയെടുക്കണം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കണം. ഇനി ഇതിലേക്ക് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി ഈ മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് 10 സെക്കൻഡ് ഞാൻ ഇളക്കിയെടുക്കുമ്പോഴേക്കും ഇതുവരെ റെഡിയായി.
നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ഓറഞ്ച് തൊലിയും ഇവിടെ നന്നായി വെന്തു വന്നു. ഇനി നമ്മൾ വേവിച്ചെടുത്ത ഓറഞ്ച് മിക്സ് ഈ മസാലയിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള പുളിയുടെ ജ്യൂസും ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിയുടെ ജ്യൂസ് ചേർത്ത് നന്നായി കുറുക്കിയെടുക്കണം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടെ ഇളക്കി വേണം കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കും. ഈ ടൈമിൽ നമുക്കിതിലേക്ക് ചേർക്കേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇഞ്ചിക്കറിയിൽ മധുരം ഇഷ്ടമുള്ളവർക്ക് ഈ ടൈമിൽ അല്പം ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു പീസ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈത്തപ്പഴം ചേർത്തിട്ടുള്ളതുകൊണ്ട് കൂടുതൽ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വേപ്പിലയും വേണം. വേപ്പിലയും ശർക്കരയും ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്ത് പൊടിച്ചു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തു ഇതും നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ഓറഞ്ചിൻ്റെ തൊലിയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഈ രീതിയിലാണ് നിങ്ങൾ ഓറഞ്ച് തൊലി ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ രണ്ട് ഓറഞ്ചിന് പകരം മൂന്ന് ഓറഞ്ച് എടുക്കണം. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ഓറഞ്ച് തൊലിയും ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഞാനിത് രണ്ട് തരത്തിൽ ചേർക്കാമെന്നുള്ളത് കൊണ്ടാണ് രണ്ടു ഓറഞ്ചും രണ്ട് തരത്തിൽ ചേർത്തത്. നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ രണ്ടും ഒരുമിച്ച് വേവിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഈ രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മുഴുവൻ ഓറഞ്ചും ഈ രീതിയിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ നന്നായി കുറുകി വന്നു. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കായപ്പൊടി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് നന്നായി ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞു. കായപ്പൊടിയുടെ ടേസ്റ്റൊക്കെ ഇഞ്ചിക്കറിയിൽ നന്നായി പിടിച്ചു. ഈ ടൈമിൽ ഞാൻ അടുപ്പും ഓഫ് ചെയ്തു. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി. ഇതിൽ നിന്ന് ഓറഞ്ചിൻ്റെ നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. ഇതിനി നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പം നമ്മുടെ സ്പെഷ്യൽ ടേസ്റ്റിലുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി വന്നു. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നിങ്ങളെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയായൊരു ഇഞ്ചിക്കറിയാണ്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം എൻ്റെ സലാം.